ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ കലീഷ് ഷംറാസ്. ഏമ്പക്കത്തിനൊരു പരിഹാരം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഉണ്ട്. എങ്ങനെയാണ് ഏമ്പക്കം ഉണ്ടാവുന്നത്? നമ്മുടെ ശരീരത്തിൻ്റെ രണ്ട് ക്യാവിറ്റിയാണ്, ചെസ്റ്റ് ക്യാവിറ്റിയും പിന്നെ അബ്ഡോമിനൽ ക്യാവിറ്റിയും. ഇത് രണ്ടിനെയും വേർതിരിക്കുന്ന ഒരു ഡയഫ്രം എന്ന് പറയുന്ന ഒരു ലെയർ ഉണ്ട് അവിടെ. ഈ ഡയഫ്രം അനിയന്ത്രിതമായിട്ട് സങ്കോചിക്കുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? ഈ ഏമ്പക്കം ഉണ്ടാവുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ അമിതമായിട്ട് ചിരിച്ചതിന് ശേഷമായിരിക്കും അതുണ്ടാവുക. ചിലപ്പോൾ നല്ല തണുത്ത വെള്ളം എന്തെങ്കിലും കുടിച്ചതിന് ശേഷം വരാം. ചിലപ്പം ഒരുപാട് മദ്യപിക്കുന്നവരൊക്കെ ആണെങ്കിൽ മദ്യപിച്ചതിന് ശേഷം ഇത് വരാം. ചിലപ്പം നമ്മുടെ എന്തെങ്കിലും അണുബാധകളുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഞരമ്പിൻ്റെ പ്രശ്നം കൊണ്ടോ അപൂർവമായിട്ട് ഇത് വരാം. പലപ്പോഴും ഈ ഹൈക്കപ്സ് നമ്മുടെ ഈ എപ്പിഗ്ലോട്ടിസ് അടിഞ്ഞു പോകുന്നതിന് നമ്മുടെ ശ്വസനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ഏമ്പക്കത്തിന് നമുക്ക് നൽകാൻ പറ്റുന്ന കുറച്ച് പരിഹാരങ്ങൾ എന്തൊക്കെയാണ്? ഈ ഏമ്പക്കത്തിന് കൃത്യമായിട്ടുള്ള ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഇന്ന് ലഭ്യമല്ല. എന്നാൽ ചില കുറുക്ക് വിദ്യ കൊണ്ട് നമുക്ക് ഈ ഒരു ഏമ്പക്കത്തെ പെട്ടെന്ന് തന്നെ ശമിപ്പിക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഏമ്പക്കം വരികയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക. എന്നിട്ട് കുറച്ചിങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഭാഗത്ത് നല്ല കുളിക്കേണ്ടത്, ഈ എൻഡ് നല്ല കുടിക്കേണ്ടത്, ഈ എൻഡിൽ നിന്ന് നമ്മൾ കുറച്ച് വെള്ളം ഇങ്ങനെ കുടിക്കുക. അപ്പോൾ ഉദാഹരണത്തിന് മനസ്സിലായില്ലേ? ഇങ്ങനെ കുടിക്കുക. ഈ എൻഡിൽ നിന്നാണ് കുടിക്കേണ്ടത്, ഈ എൻഡിൽ നല്ല ചെരിഞ്ഞ് നിൽക്കുകയും വേണം. മറ്റൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പെട്ടെന്ന് കുറച്ച് പഞ്ചസാര എടുക്കുക, നല്ല ഡ്രൈ ആയിട്ടുള്ള പഞ്ചസാര. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അതിൽ കുഞ്ഞ് നിൽക്കണമെന്നൊന്നുമില്ല. ഡ്രൈ ആയിട്ടുള്ള പഞ്ചസാര എടുത്തിട്ട് പെട്ടെന്ന് ഒരു വിങ്ങലും. അടുത്ത മെത്തേഡ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏമ്പക്കം വരികയാണെങ്കിൽ നിങ്ങളൊരു ദീർഘശ്വാസം ഉള്ളോട്ട് എടുത്തിട്ട് അത് ഹോൾഡ് ചെയ്ത് വെക്കുക 10 സെക്കൻഡ്. എന്നിട്ട് നിങ്ങൾ ശ്വാസം പുറത്തോട്ട് വിടാതെ വീണ്ടും ഒരു ദീർഘശ്വാസം ഉള്ളോട്ട് എടുക്കുക, 5 സെക്കൻഡ് അത് ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് വീണ്ടും ഒരു ശ്വാസം ഉള്ളോട്ട് എടുക്കുക, 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. ഓക്കെ. ഏമ്പക്കത്തിന് അടുത്തൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കവാറും ഏമ്പക്കം ഉണ്ടാകുന്നത് വളരെ സമ്മർദ്ദം കൊണ്ടായിരിക്കും, മാനസിക സമ്മർദ്ദം കൊണ്ടായിരിക്കും. അതിന് നന്നായി ഒന്ന് ഉറങ്ങുക. എന്തായാലും ഏമ്പക്കത്തെക്കുറിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ദീനൊക്കെ മനസ്സിലായില്ലേ? ഇനി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നീ അത് പറഞ്ഞു കൊടുക്കുമോ? ഓക്കെ, വെരി ഗുഡ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ബൈ ബൈ.